الو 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 3568 ஒரு ஆண்டனி டிசில்வா அவட സുധാകരൻ കാര്യം നടക്കാൻ പോകുന്നു. ഒരു ഗ്യാസുകാരനെ വീട്ടിലേക്ക് അയക്കുന്നുണ്ട്. അവൻ പുറപ്പെട്ടു കഴിഞ്ഞു. പഴയ ഗ്യാസ് സിലിണ്ടർ മാറ്റി പുതിയത് ഫിറ്റ് ചെയ്ത് ഹൃദയകുമാരി ബർണറിൽ തീ കാണിക്കുന്നതും ഒരു സ്വപ്നം പോലെ അവൾ ആവിയായി തീരും. വേണ്ട, അവളെ കൊല്ലണ്ട. ഹലോ ഹലോ പ്ലീസ്, അവളെ കൊല്ലണ്ട. ഹലോ എനിക്കറിയില്ല, പക്ഷെ നിന്റെ അടുത്ത് ആര് വന്നാലും ഞാനിപ്പോ തല്ലും. ഹൃദയകുമാരിക്ക് കുറഞ്ഞപ്പോ സുധാകരന് കൂടിയെന്ന് തോന്നണേ. നമ്മളൊരു അഞ്ചു മിനിറ്റ് വൈകിപ്പോയി, ഇന്നിനെ അങ്ങോട്ട് കയറണ്ട. കറന്റ് ഷോർട്ട് സർക്യൂട്ട് ആക്കിയാലോ. വരട്ടെ, പറയാം. എന്റെ മനസമാധാനത്തിന് വേണ്ടിയെന്ന് വിചാരിച്ചാൽ മതി. തൽക്കാലം കുറച്ച് മാസത്തേക്ക് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് മാറാം. നിനക്ക് ഈ സമയത്ത് അതൊരു ചേഞ്ച് പോകും. ഈ സമയത്ത് ഞാൻ എവിടേക്കും തൽക്കാലം ഇല്ല. സുധാരേട്ടൻ അമ്മയെ വിട്ട് ഞാൻ എവിടേക്കും വരുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഈ ദിവസം വരെ എനിക്ക് അമ്മയൊന്ന് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുധാരേട്ടൻ എന്തു പറ്റി? ഹലോ, നിന്റെ അമ്മയെ? അയ്യോ, എനിക്ക് സംസാരിക്കണ്ട. അമ്മയുടെ ഉപദേശം കിട്ടുക, എന്റെ ജീവിതം കുട്ടിച്ചോറായത്. എനിക്ക് വേണ്ട. റോങ് നമ്പർ. എന്താ മോളെ? ഒന്നുമില്ലമ്മേ. മുതലാളിയെ വിചാരിച്ചിട്ടാണ് ഞാൻ അയാളെ പറ്റി പോലീസിൽ പരാതി കൊടുക്കാൻ ചെന്നത്. എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? സംഭവിച്ചില്ല. ഇയാള് ഗ്യാസ് ഊറ്റി വെക്കാൻ ചെന്നപ്പോ ഹൃദയകുമാരിയുടെ കൈ കയറി പിടിച്ചു. സുധാകരൻ ഇയാളെ കുറ്റി നോക്കി ഒന്ന് താങ്ങി. ഈ പറഞ്ഞതെല്ലാം കാര്യങ്ങൾ ഒന്നും പറയണ്ട. ഇതാ 100 രൂപ, അത്രയും കള്ള കൊണ്ടുപോയി തിന്നെ. തരുന്ന മുതലാളിയാണെങ്കിൽ കണക്ക് സുധാകരന്റെ പേരിൽ എഴുതും. അതിനായിട്ട് ഇനി സുധാകരന്റെ ഗ്യാസ് ഊറ്റി ഇല്ലാണ്ടാക്കണ്ട. ഇയാള് പോ, ഇത് മരുന്ന് വയ്ക്കാൻ കൂടി തികയില്ല. പോയി വിഷം വാങ്ങിച്ചതിന് പോ.
എന്തെങ്കിലും ഒന്നും മനസ്സിൽ തട്ടാതെ സുധാകരൻ ഇത്ര പെട്ടെന്ന് ഈ മാറ്റം വരില്ല. ഞാനൊന്ന് അവനെ പോയി കണ്ടാലോ. തൽക്കാലം മുതലാളി ഒഴിഞ്ഞു നടക്കുന്നതാണ് നല്ലത്. ബ്രോക്കർക്കുള്ള തനിയെ വെച്ചിട്ടുണ്ടെന്നാ കേട്ടത്. എന്നാ പിന്നെ പോയി കാണാല്ലേ. എന്താ ടീപ്പജി നമുക്കൊന്ന് മുട്ടി നോക്കിയാലോ, കാര്യമുണ്ടെന്ന് അറിയാമല്ലോ. മുട്ടാനും തട്ടാനും നമുക്ക് ആരോഗ്യം പോരാ ശിവരാമ. സുധാകരന് ഭ്രാന്താണ് പൊതുവായ സംസാരം. മനുഷ്യന് ഭ്രാന്ത് വരാൻ ഭ്രാന്തമായ എന്നെ കടിക്കണമെന്നില്ല, അല്ലാതെയും വരും. ഒരു സന്തോഷ വാർത്ത. വേദനിപ്പിക്കാതെ നിങ്ങളുടെ ഭാര്യയെ കൊല്ലുവാനുള്ള മുഹൂർത്തം ഇന്ന് കാലത്ത് 11:30 നിശ്ചയിച്ചിരിക്കുന്നു. കൃത്യസമയത്ത് അശേഷം വേദനിപ്പിക്കാത്ത ഒരു ബോംബുമായി പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിൽ എത്തുന്നതായിരിക്കും. രജിസ്റ്റർ ചെയ്തയക്കുന്ന ബോംബ് ഹൃദയകുമാരി ഒപ്പിട്ട് വാങ്ങി തുറന്നു നോക്കിയാൽ ഈ ചിത്രത്തിൽ കാണുന്ന വിധം ഭംഗിയുള്ള ഒരു തലയോടായി അവൾ മാറും. ഗുഡ് ബൈ ആന്റണി ഡിസിൽവ. ചങ്ങലക്കെന്റെ സമയമായി ശിവരാമ. പിതളിപ്പോയി. അതിലും നോപ്പിടൂ. നിനക്കെന്റെ ഭാര്യയെ ബോംബ് വെച്ച് കൊല്ലണം. പുതിയ പോസ്റ്റ്മാനാണ് സാർ, എന്നെ തല്ലല്ലേ സാർ. ആണ് പോസ്റ്റ്മാൻ തൊഴിൽ ലെറ്റർ ഞാൻ തല്ലല്ല സാർ. എന്ത് പൊട്ടിനാ സുധാരേട്ടൻ പറയുന്നേ? അവിടെ ഒന്നും പൊട്ടിട്ടില്ല. പൊട്ടുന്നെങ്കിൽ എന്റെ കയ്യിരുന്ന് അങ്ങ് പൊട്ടട്ടെ. അയ്യോ, ഇത് സുധാരന്റെ അച്ഛൻ പഴയെന്ന് വെച്ച പ്രസാദാ. പഴനിയിൽ നല്ല നെല്ലിക്ക കിട്ടുമെങ്കിൽ അത് കുറച്ചിങ്ങോട്ട് വാങ്ങിച്ചയക്കാൻ പറയാം. ഇവന്റെ തല നെല്ലിക്കത്തളം വെക്കേണ്ട സമയമായിന്ന് തോന്നുന്നേ. കോഴുത പാ മോളെ, എന്തൊരു സ്വൈര്യക്കേടാ ഇത്. ഞാനൊരു എന്താ, നീ വളരെ സൂക്ഷിക്കണം. നിന്നെ അന്വേഷിച്ചൊരു പോസ്റ്റ്മാൻ വരാൻ സാധ്യതയുണ്ട്. അയാൾ തരുന്ന ഒരു കാർഡാണെങ്കിൽ പോലും നീ വാങ്ങരുത്. ആരാ പോസ്റ്റ്മാൻ? അത് ഏതായാലും ഇപ്പൊ വന്ന പോസ്റ്റ്മാൻ അല്ല, അത്ര എനിക്ക് പറയാൻ പറ്റൂ. എന്തിനാ ഈ വടിയും ടോർച്ചുമൊക്കെ? വെളിച്ചം കാണാൻ ഇത്രയും വലിയ ടോർച്ച് വേണം. Thank you.
ഹൃദയം ഹൃദയം അവള് കാലത്തന്നെ എഴുന്നേറ്റ് അമ്പലത്തിലേക്ക് പോയടാ. നിന്റെ ഈ പ്രാന്തങ്ങളെ എഴുന്നേറ്റ് അവൾ ആകെ ഭയന്നിരിക്കുക. നീ വേഗം പോയെന്ന് കുളിച്ച് ഞാൻ ആ തിരുമേനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്കൊരു ചരട് എഴുതിക്കട്ടെ. ആര് പറഞ്ഞു അവളോട് ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോവാൻ? എന്താ അത്? ഒരു പെണ്ണ് ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോ കൂടെ വന്ന് കൊല്ലാൻ ശ്രമിക്കുന്നത് നിന്നെ ഞാൻ. അയ്യോ ആരാണ് നിങ്ങൾ അയച്ചത്? സത്യം പറഞ്ഞോ. പറയാൻ സൂക്ഷിച്ച് സംസാരിക്കണം മിസ്റ്റർ. ഈ സ്ത്രീയുടെ പേഴ്സ് താഴെ വീണുപോയി. അത് കൊടുക്കാൻ ഞങ്ങൾ പുറകെ ഓടി. നിങ്ങൾ എന്തോട്ടാ അവിടെ വിളിച്ച് നിന്നൂടെ? അയ്യോ ഇതെന്റെ പേഴ്സാ? അഥവാ ഇനി ഒരു പെൺകുട്ടിയുടെ പേഴ്സ് നിലത്ത് വീണ അത് എടുത്തു കൊടുക്കാൻ നിങ്ങൾ ആരാണ് മിസ്റ്റർ? അതിലൂടെ പോലീസല്ലേ? അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനടാ? സഹോദരിക്കൊന്നും തോന്നരുത്. ഞങ്ങൾക്ക് ഇയാൾക്കിട്ട് രണ്ട് ഭൂഷണം. വഴിയെ പോയാൽ ഞങ്ങളെ കയറി തല്ലിട്ട്. അടിക്കല്ലേ? അതെ ഇതെന്റെ ഭർത്താവാ, രോഗിയാ. രണ്ടു മാസമായിട്ട് മാനസികമായിട്ട് നല്ല സുഖമില്ല. ദേ അമ്പലത്തിൽ നിന്ന് വഴിപാട് കഴിച്ചിട്ട് കൊണ്ടുവരിക. വട്ട് കേസാടേ വിട്ടേരെ. അയ്യോ എന്താ മോനെ നീ കാണിക്കുന്നത്? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇല്ലാത്ത പ്രാന്തങ്ങളെ മുഴുവൻ കളിക്കുന്നവളാ. അതിന്റെ ഫലമാണ് ഞാനിപ്പോ അനുഭവിക്കുന്നത്. ഓടിക്ക നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഇവിടെ പറയാ അവളുടെ ഭർത്താവിന് വട്ടാണെന്ന്. അമ്മ ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നാട്ടുകാരെന്ന് സുധാകരനെ തല്ലി ചളിച്ചേനെ. രക്ഷപ്പെടാൻ വേണ്ടി ഞാനൊരു കളവ് പറഞ്ഞേ ഉള്ളൂ. എന്തിനാ എല്ലാവരും ദേഹത്ത് ഇങ്ങനെ ചാടി വീഴുന്നേ? സുധാകരൻ എന്താ പറ്റിയേ? എനിക്ക് വട്ടാ. എന്തിനാ നീ അവളോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ നിന്നെ കുറെ ദിവസം കൊണ്ട് ശ്രദ്ധിക്കുക. നിനക്ക് വട്ട് തന്നെയാ മുഴുവട്ട്. അല്ലാണ്ട് പിന്നെ